ശ്രീ യോഹന്നാന്റെ സുവിശേഷം 14:1 പരിശുദ്ധ വചനം പറയുന്നു, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നമ്മൾ അനേക പ്രാവശ്യം വായിച്ച് ധ്യാനിച്ചിട്ടുള്ള തിരുവചന ഭാഗമാണിത്. സുപരിചിതമായ വചനം. ഹൃദയം അസ്വസ്ഥമാകേണ്ട. എൻ്റെ സഹോദരങ്ങളെ, വിവിധങ്ങളായ വിഷയങ്ങളെ പ്രതി നമ്മുടെ ജീവിതത്തിൽ അടിക്കടിക്കുണ്ടാകുന്ന പരാജയങ്ങൾ, പ്രതിസന്ധികൾ, തകർച്ചകൾ, ദുരന്തങ്ങൾ, ലോകത്തിൽ നിന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ വിനാശങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, പകർച്ചവ്യാധികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, യുദ്ധക്കെടുതികൾ, യുദ്ധഭീഷണികൾ, അസമാധാനം, അസ്വസ്ഥതകൾ എന്നു വേണ്ട, കലുഷിതമായ വിവിധങ്ങളായ സാഹചര്യങ്ങളെ ഓർത്ത് നമ്മുടെ ഹൃദയം ഇന്ന് അസ്വസ്ഥമാണ്. നമ്മുടെ കുടുംബങ്ങളെ പ്രതി, നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രതി, പലപ്പോഴും നമ്മുടെ സഭയെ പ്രതി നമ്മുടെ ഹൃദയം വേദനിക്കുന്നുണ്ട്. കർത്താവ് നമ്മെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ഹൃദയം അസ്വസ്ഥമാകാതിരിക്കുവാൻ സ്വർഗം നൽകുന്ന പ്രതിവിധി എന്താണ്? ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവവചനത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. ഈശോ പറയാണ്, നിങ്ങൾ എന്നിലും വിശ്വസിക്കുക. എൻ്റെ സഹോദരങ്ങളെ, വിശ്വാസത്തിന് വലിയ ശക്തിയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ മത്സരിച്ചുകൊണ്ട് വിശ്വാസത്തിന് വിരുദ്ധമായ നിയമങ്ങളും ചട്ടങ്ങളും സംവിധാനങ്ങളും കൊണ്ടുവരികയാണ്. ലോകമാസകലം കർത്താവിൻ്റെ വചനത്തെ നിഷേധിക്കുന്ന, സത്യവിശ്വാസത്തെ തള്ളിക്കളയുന്ന അനേകം ശൈലികളും പ്രവർത്തനങ്ങളും നമുക്ക് ഈ നാളുകളിൽ കാണുവാൻ കഴിയും. കർത്താവ് പറയുന്നു, നിങ്ങൾ അസ്വസ്ഥരാകേണ്ട, എന്നിൽ വിശ്വസിക്കുക, എൻ്റെ വചനത്തിൽ വിശ്വസിക്കുക. വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ സത്യവിശ്വാസത്തിൻ്റെ പ്രഘോഷകരാകുവാൻ, സത്യവിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുന്നവരാകുവാൻ, ഈ വിശ്വാസം കാക്കുന്ന ജീവിതങ്ങളായി നമ്മളെല്ലാം മാറ്റപ്പെടുവാൻ നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ കർത്താവിനോട് ഈ സമയം ഒരു മനസ്സോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മളായിരിക്കുന്നിടത്ത് ഹൃദയം തുറന്ന് ഒന്നിച്ചു പ്രാർത്ഥിക്കുക. ലൂക്കായുടെ സുവിശേഷം 17:5 ശിഷ്യന്മാർ കർത്താവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. മറ്റെന്തിനേക്കാളും ഈ നാളുകളിൽ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കേണ്ടത് വിശ്വാസം വർദ്ധിക്കുവാനാണ്. വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വിശ്വാസരാഹിത്യമുള്ളൊരു തലമുറയിലാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിന് വലിയ പ്രതിസന്ധികളുണ്ട്. ഇന്ന് ക്രൈസ്തവ വിശ്വാസം വലിയ പ്രതികൂലങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ലോകം വ്യാപകമായി ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അതിനെതിരെയുള്ള നിലപാടുകളും ശൈലികളും, ഈ വിശ്വാസം ഇല്ലാതാക്കാനുള്ള അനേകം പ്രവർത്തനങ്ങൾ നമുക്ക് ഒളിഞ്ഞും തെളിഞ്ഞും ഈ കാലഘട്ടത്തിൽ കാണുവാനായിട്ട് കഴിയും. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവേ, വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ തലമുറയിൽ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഹല്ലേലൂയാ. വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിന്റെ വിശ്വാസം വർദ്ധിക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുവാൻ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ, നമ്മുടെ കൂട്ടായ്മകളുടെ വിശ്വാസം വർദ്ധിക്കുവാൻ, എല്ലാ ജനപദങ്ങളും കർത്താവ് യേശു നൽകിയ സത്യവിശ്വാസം സ്വീകരിച്ച് ജീവിക്കുവാൻ
നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമ്മളായിരിക്കുന്നിടത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന എല്ലാവരും എഴുന്നേറ്റ് നിന്ന് നമ്മുടെ കർത്താവിനോട് ചേർന്ന് അവിടുത്തെ തിരുമുഖത്ത് കണ്ണുറപ്പിച്ച് ജീവനുള്ള കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുക, ഒന്നിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച് കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സത്യവിശ്വാസം സത്യവിശ്വാസത്തിന്റെ പ്രഘോഷകരാകുവാൻ ഈ വിശ്വാസത്തെ കാക്കുവാൻ ആത്മാവേ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ കർത്താവായ യേശുവിന്റെ അത്ഭുത നാമത്തെ വിളിച്ച് വിശ്വാസവർദ്ധനവിന് വേണ്ടി സത്യവിശ്വാസത്തിന് വിരുദ്ധമായ ശൈലികൾ തകർക്കപ്പെടുവാൻ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവീര്യമാകുവാൻ കർത്താവേ കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ. പ്രാർത്ഥിച്ചുകൊണ്ട് കരമുയർത്തി ഒന്നിച്ചൊരു മനസ്സോട് വിളിക്കുന്നു, യേശുവേ ജീവിക്കുന്ന ദൈവമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കൃപ ഒഴുകട്ടെ, വിശ്വാസത്തിന്റെ കൃപ, വിശ്വാസ ചൈതന്യം, വിശ്വാസ അഭിഷേകം പതിനായിരങ്ങളിലേക്ക്, ജനലക്ഷങ്ങളിലേക്ക് കർത്താവേ പകരണമേ. റിലീസ്. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. അവിശ്വാസത്തിന്റെ, സംശയത്തിന്റെ, ആശയക്കുഴപ്പത്തിന്റെ, വിശ്വാസ രാഹിത്യത്തിന്റെ എല്ലാ കെട്ടുകളും അടിയട്ടെ, ബന്ധനങ്ങൾ തകരട്ടെ, മുഖങ്ങൾ ഒടിഞ്ഞു മാറട്ടെ, വിശ്വാസം തീ പോലെ കത്തട്ടെ. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപ ചൊരിയണമേ, കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ. ഇരുകരങ്ങളും കർത്താവിന്റെ സന്നിധിയിലേക്ക് യാചനാപുരം തുറന്നു പിടിച്ച് നമ്മളായിരിക്കുന്നിടത്ത് ഒരു മനസ്സോടെ പാടി പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസ വർദ്ധനവിനുള്ള കൃപയ്ക്കായി, വിശ്വാസം വർദ്ധിക്കാനുള്ള അനോയിന്റിങ്ങിനായി നമ്മൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്യാഗം സംഭവിച്ച ആത്മാക്കളുടെ കൂട്ടത്തിൽ നമ്മൾ എണ്ണപ്പെടാതിരിക്കാൻ ഹൃദയ തകർച്ചയോടെ പ്രാർത്ഥിക്കുക. ഒപ്പം വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചേർത്ത് പാടുന്നു, കർത്താവേ കൃപ ചൊരിയണമേ. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമാർത്താവേ കൃപ ചൊരിയണമേ. കാലത്തെ വ്യാഖ്യാനിക്കാനുള്ള ജ്ഞാനം നൽകണമേ, അറിവ് നൽകണമേ. ലോകത്തിൽ ജനകോടികളിൽ സുവിശേഷത്തി പടരുന്നു, ലോകം അതിനുടെ രക്ഷകനെ ദർശിക്കാൻ അണിചേരുന്നു. ആയി ഞങ്ങൾ അനോയിന്റ് ചെയ്യണമേ, അനോയിന്റ് ചെയ്യണമേ. മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപ വഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ. അമ്മ മാതാവിനോട് നൽകപ്പെടുന്ന പ്രബോധന സന്ദേശങ്ങൾ നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയ, ഈ ലോകത്തിന് വിശുദ്ധീകരണത്തിന് വേണ്ടിയ. ലാസലേറ്റും ഫാത്തിമയും മെജുകുറിയായും ചൊല്ലുന്നു, ലോകം വിവിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും. കർത്താവേ കൃപ ചൊരിയണമേ. സ്വർഗത്തിന്റെ മുന്നറിയിപ്പുകൾ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ അഭിഷേകം നൽകണമേ. ലോകരാജ്യങ്ങളെ സത്താൻ ഭരിക്കുന്നു, തിന്മകൾ നന്മയായി മാറ്റിയിടുന്നു. ദൈവ നിഷേധവും വിശ്വാസത്യാഗവും ലോകത്തിലെങ്ങും
പെരുകിയിടുന്നു. കർത്താവെ കൃപ ചൊരിയണമേ, കരങ്ങൾ ഉയർത്തി കർത്താവ് നാമം വിളിക്കുന്നു. ഈശോയേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ലോകത്തിലെങ്ങും സാത്താൻ കൂതന്ത്രങ്ങൾ മെനയുന്നു, സഭയെ തകർക്കുവാൻ നോക്കുന്നു. വിശുദ്ധർ വിശുദ്ധിയിൽ നന്നായി വിളങ്ങട്ടെ, തൂവെള്ള വസ്ത്രവും ധരിച്ചിടട്ടെ. കർത്താവേ കൃപൊഴുക്കണമേ, കൃപൊഴുക്കണമേ. കുടുംബങ്ങളിലേക്ക് അഭിഷേകം ഇറങ്ങട്ടെ, വിശ്വാസ ചൈതന്യം വ്യാപരിക്കട്ടെ. വ്യക്തി ജീവിതങ്ങളിലേക്ക് വിശ്വാസ അഭിഷേകം വ്യാപരിക്കട്ടെ. ലോകരാജ്യങ്ങളിലേക്ക്, എല്ലാ ജനപദങ്ങളിലേക്കും വിശ്വാസത്തിന്റെ കൃപ വ്യാപരിക്കട്ടെ. കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. കർത്താവെ കൃപൊഴുക്കണമേ, കൃപൊഴുക്കണമേ. ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ദൈവിക ജ്ഞാനത്തിനു വേണ്ടി, ആത്മാവിന്റെ ആലോചനയ്ക്കു വേണ്ടി, ആത്മാവിന്റെ അഭിഷേകത്തിനായി, ആത്മനിറവിനായി ഒരു മനസ്സോടെ കരമുയർത്തി ഒന്നിച്ചു വിളിക്കുന്നു. യേശുവേ, ജീവിക്കുന്ന ദൈവമേ, ജീവനുള്ള കർത്താവേ, കൃപ ചൊരിയണമേ, അഭിഷേകം പകരണമേ, വിശ്വാസ ചൈതന്യം, വിശ്വാസ കൃപ, വിശ്വാസത്തിന്റെ അഭിഷേകം പതിനായിരങ്ങളിലേക്ക്, ജനലക്ഷങ്ങളിലേക്ക് ആത്മാവേ പകരണമേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. അവിശ്വാസത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ, ആശയക്കുഴപ്പത്തിന് മുഖങ്ങൾ ഒടിയട്ടെ, സംശയങ്ങൾ വിട്ടുമാറി പോകട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ, വിശ്വാസം വളരട്ടെ. ഈശോയേ, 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 ഈശോയേ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. എല്ലാ കുടുംബങ്ങളിലും വിശ്വാസത്തിന്റെ കൃപ നിറയട്ടെ, എല്ലാ ആത്മാക്കളിലും വിശ്വാസ ചൈതന്യം നിറയട്ടെ. ലോർഡ് അനോയിന്റ്, അനോയിന്റ്, ബ്ലസ്, ബ്ലസ് ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് സഭയുടെ പൊതുവിശ്വാസ പ്രമാണം ചൊല്ലി ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കാലത്തെ വ്യാഖ്യാനിക്കുന്നവരായി നമ്മുടെ വിശുദ്ധീകരണത്തിനും അനേകം ആത്മാക്കളുടെ വീണ്ടെടുപ്പിനുമായി പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിന് പറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു മരിച്ചടയ്ക്കപ്പെട്ടു പാതാളത്തിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവ് ഞാൻ വിശ്വസിക്കുന്നു. സകതോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പരിശുദ്ധമ്മേ, സകല വിശുദ്ധരെ, മലാക്കമാരെ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നമ്മൾ ശാന്തമായി സ്വസ്ഥാനങ്ങളിൽ ഇരിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കാലത്തിൻ്റെ അടയാളങ്ങളും ആനുകാലിക സംഭവങ്ങളിലൂടെ സ്വർഗം നൽകുന്ന മുന്നറിയിപ്പുകളും ദൈവവചനത്തിൻ്റെ മർമ്മങ്ങളും നമ്മൾ ഗ്രഹിക്കുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ ഒരു സമയത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിയുവാൻ കഴിയും. മറ്റേത് നാളുകളേക്കാൾ ഉപരി ലോക ചരിത്രത്തിലും സഭാ ചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യമുള്ള നിർണായകമായ ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കർത്താവും അപ്പോസ്തലന്മാരും പ്രവചിച്ചിരിക്കുന്ന ആ വെളിപാടിൻ്റെ കാലം, ആ പ്രവചന
സമയത്തിലാണ് സഹോദരങ്ങളെ നമ്മളായിരിക്കുന്നത്. പരിശുദ്ധ അമ്മ മാതാവിലൂടെ നൽകപ്പെടുന്ന പ്രവചന സന്ദേശങ്ങൾ നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മളായിരിക്കുന്ന ഈ കാലത്തിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. വെളിപാടിൽ പ്രതിപാദിച്ചിരിക്കുന്ന പ്രപഞ്ച വ്യതിയാനങ്ങളുടെ, കാലാവസ്ഥ വ്യതിയാനങ്ങൾ, മഹാമാരികൾ, പ്രകൃതിക്ഷോഭങ്ങൾ, പകർച്ചവ്യാധികൾ, ക്ഷാമം, വരൾച്ച, പട്ടിണി എന്നു വേണ്ട, അവിടെ പല വിധത്തിലുള്ള അടയാളങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. വെളിപാട് പുസ്തകം 6-ാം അധ്യായത്തിലെ ഈ ഒരു സമയത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണെന്നുള്ള സത്യം നമ്മൾ മറന്ന് ജീവിക്കരുത്. യൂദാശ്ലീഹ സഭയെ നോക്കി ഇപ്രകാരം പ്രവചനാത്മാവിൽ പറയുകയാണ്, താൻ എഴുതിയ ലേഖനം 1-ാം അധ്യായം 17-ാം വചനത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരാൽ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങൾ ഓർക്കുവിൻ. എത്ര കൃത്യമായിട്ടാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്! നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരാൽ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങൾ ഓർക്കുവിൻ. നമ്മളായിരിക്കുന്ന ഈ ഒരു കാലത്തെ തിരിച്ചറിയുവാൻ, വെളിപാടിൻ്റെ നാളുകളിലാണ് നമ്മൾ ആയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ പരിശുദ്ധ വചനം പറയുകയാണ്. കർത്താവായ യേശുവിൻ്റെ അപ്പോസ്തലന്മാരാൽ മുൻകൂട്ടി പറയപ്പെട്ട തിരുവചന സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. നമ്മുടെ കർത്താവ് പറഞ്ഞു മത്തായിയുടെ സുവിശേഷം 16:3 എന്താണ് ഈശോ പറഞ്ഞത്? രാവിലെ നിങ്ങൾ പറയുന്നു ആകാശം ചെമ്മെന്ന് മൂടിയിരിക്കുന്നു, ഇന്ന് കാറ്റും കോളും ഉണ്ടാകും. ആകാശത്തിൻ്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു, എന്നാൽ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ? എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ഈ ചോദ്യം നമ്മോടാണ് കർത്താവ് ആവർത്തിക്കുന്നത്. കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഈ കാലത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം ആത്മാവിൻ്റെ രക്ഷയെ ഉറപ്പുവരുത്തിയും അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രവർത്തിച്ച് ജീവിക്കേണ്ട ഒരു സമയത്തിലാണ് നിങ്ങൾ ആയിരിക്കുന്നതെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ഇതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. നമുക്ക് ഈ നാളുകളിൽ വലിയൊരു മിഷൻ ദൗത്യമുണ്ട് സഹോദരങ്ങളെ. ആ ദൗത്യം എന്താണ്? ആത്മാക്കളുടെ വീണ്ടെടുപ്പാണ്, കുടുംബങ്ങളുടെ വിശുദ്ധീകരണമാണ്, നമ്മുടെ സഭയുടെ നവീകരണമാണ്, ലോക സുവിശേഷവൽക്കരണമാണ്, നമ്മുടെ യുവജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും ആത്മരക്ഷയാണ്. ഈ ദൗത്യം മറന്ന് നമ്മൾ ജീവിക്കരുതേ. അതാണ് കർത്താവ് പറയുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ല? ഈ അടയാളങ്ങൾ തിരിച്ചറിയുമ്പോൾ നമ്മുടെ ആത്മരക്ഷയ്ക്ക് തടസ്സമായി നിൽക്കുന്ന സകലതിനോടും നോ പറഞ്ഞ് വിശുദ്ധീകരണത്തിൻ്റെ ജീവിതം നയിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. മാത്രമല്ല, നശിക്കുന്ന ആത്മാക്കളെ പ്രതി, തകരുന്ന കുടുംബങ്ങളെ പ്രതിയുള്ള ആത്മഭാരത്താൽ ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും അധ്വാനിക്കുവാനും ഞാനും നിങ്ങളും തയ്യാറാകുമെന്ന് സ്വർഗം നമ്മോട് പറയുകയാണ്. വെളിപാട് പുസ്തകം 1-ാം അധ്യായം 3-ാം വചനത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ യുഗാന്ത്യ സഭയോട് പറയുകയാണ്, ഈ കാലഘട്ടത്തിലെ സഭാമക്കളെ നോക്കി എന്താണ് പരിശുദ്ധ വചനം പറയുന്നത്? ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഇതിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പാലിക്കുന്നവരും അനുഗ്രഹീതർ. എന്തെന്നാൽ സമയമടുത്തിരിക്കുന്നു. പ്രവചനാത്മാവിൽ യോഹന്നാൻ ശ്ലീഹ വിളിച്ചു പറയുകയാണ്, സമയമടുത്തിരിക്കുന്നു. പ്രിയ ദൈവത്തിൻ്റെ ജനമേ, സമയമടുത്തിരിക്കുന്നു. നമ്മൾ അവസാന നാളുകളുടെ ആ അന്തിമ ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ മാതാവ് സഭയിലെ വലിയൊരു മിസ്റ്റേക്കാണ് ജോസഫ് ടെയ്ലർ എന്ന് പറയുന്ന ഉക്രൈൻകാരനായ ഒരു മിസ്റ്റേക്ക്. അമ്മ മാതാവ്
അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? എൻ്റെ കുഞ്ഞേ, അന്ത്യകാലം സമീപിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിന്നോട് പറയട്ടെ. ന്യായവിധിയുടെ ദിനത്തിൻ്റെ പടിൽവാതിക്കലിലാണ് നിങ്ങളിപ്പോൾ. മറ്റൊരിക്കലുമില്ലാത്തതുപോലെ ദൈവം ഇപ്പോൾ സകലരെയും തൻ്റെ പക്കിലേക്ക് വിളിക്കുകയാണ്. അവിടെ എന്താണ് അമ്മ മാതാവ് പറയുന്നത്? എൻ്റെ കുഞ്ഞേ, അന്ത്യകാലം, അവസാന നാളുകൾ സമീപിച്ചുകൊണ്ടിരിക്കുന്നു, സമയം അത്യാസനമായിരിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മ മാതാവിലൂടെ നൽകപ്പെടുന്ന ഈ പ്രവചന സന്ദേശങ്ങൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ആലോചനകളാണ്, ത്രിയേക ദൈവത്തിൻ്റെ വാക്കുകളാണ്. അമ്മയിലൂടെ നൽകപ്പെടുന്ന ഓരോ പ്രവചന സന്ദേശവും അത് അമ്മയുടെ സ്വന്തമല്ല സഹോദരങ്ങളെ. സമയം അത്യാസനമായിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു. വെളിപാട് പുസ്തകം 1:3 കണ്ടു, സമയം അടുത്തിരിക്കുന്നു, സമയം അടുത്തിരിക്കുന്നു. ഈ ഒരു കാലത്തെ നോക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം 24:8 ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭം മാത്രമാണ്. മത്തായിയുടെ സുവിശേഷം 24:3 ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ചു, നമ്മൾ ഈ ഇന്നലെ ഈ തിരുവചനം ധ്യാനിച്ചതാണ്, കർത്താവെ അവിടുത്തെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം പറഞ്ഞു തരണമേ. ഈ ചോദ്യത്തിന് മറുപടിയായി, നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ ചോദ്യത്തിന് മറുപടിയായി എന്താ ശിഷ്യന്മാർ ചോദിച്ചത്? കർത്താവെ അവിടുത്തെ ആഗമനത്തിൻ്റെ അടയാളം പറഞ്ഞു തരണമേ, യുഗാന്ത്യത്തിൻ്റെ അടയാളം പറഞ്ഞു തരണമേ. ഈ ചോദ്യത്തിന് മറുപടിയായി കർത്താവ് പല പല അടയാളങ്ങൾ, മുന്നറിയിപ്പുകൾ കൊടുക്കുകയാണ്. അത് ഈ കാലഘട്ടത്തെ നോക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് യൂദാസ്ലീഹ പറയുന്നത്, കർത്താവിൻ്റെ വചനങ്ങൾ നിങ്ങൾ ഓർക്കുവിൻ, മുൻകൂട്ടി നമുക്കായി കർത്താവ് തന്നിരിക്കുന്ന ഈ വചനങ്ങളെല്ലാം നിങ്ങൾ ഓർക്കുവിൻ. അവിചാരിതമായി സംഭവിച്ചാൽ എന്ന പോലെ നമ്മൾ സംഭ്രമിക്കരുത്, അസ്വസ്ഥരാകരുത്. ഈ കാലത്തെക്കുറിച്ച്, നമ്മളായിരിക്കുന്ന ഈ ഒരു സമയത്തെക്കുറിച്ച് മുൻകൂട്ടി നമ്മുടെ കർത്താവും അവിടുത്തെ അപ്പോസ്തലന്മാരും പ്രവചിച്ചിട്ടുണ്ട്, നമുക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ മുന്നറിയിപ്പുകളെ ഈ നാളുകളിൽ പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം സ്ഥിരീകരിക്കുകയാണ്, ഓരോ പ്രവചന സന്ദേശങ്ങളിലൂടെ. ഇതൊന്നും കെട്ടുകഥകളല്ല സഹോദരങ്ങളെ. നമ്മൾ അവജ്ഞയോടെ, നിസ്സാരമായി, ലാഘവമായി കാണേണ്ടതല്ല ദൈവം തരുന്ന ഈ അടയാളങ്ങളും മുന്നറിയിപ്പുകളും. ഇതിലൂടെ ദൈവത്തിൻ്റെ ആലോചന മനസ്സിലാക്കി സ്വർഗം ആഗ്രഹിക്കുന്നത് തിരിച്ചറിഞ്ഞ് ഞാനും നിങ്ങളും ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം സ്വർഗത്തിന് പ്രയോജനമുള്ള ജീവിതങ്ങളായി മാറുന്നത്. ശമത്താട് സുവിശേഷം 24:4-14 വചനങ്ങളിൽ കർത്താവ് ആ ഈറ്റുനോവിൻ്റെ ആ കാലത്തിൻ്റെ പ്രത്യേകതകൾ പറയുകയാണ്. ഈറ്റുനോവിൻ്റെ കാലത്തിലുള്ള അടയാളങ്ങൾ പറയുകയാണ്. ആ വചനങ്ങൾ നിങ്ങൾ പിന്നീട് വായിക്കണം. നമ്മൾ ഇന്നലെ കണ്ടു, ഇത് വെളിപാട് പുസ്തകത്തിൽ നമുക്കതിൻ്റെ കണക്ഷൻ, അതിന് ഇണവചനം കാണാൻ പറ്റും. 7 തുറക്കപ്പെടുന്ന കാലം. വെളിപാട് പുസ്തകം 6:1-17 വചനങ്ങളിലാണ്. ഒപ്പം നിങ്ങൾ വിശമത്താട് സുവിശേഷം 24:4-14 വചനങ്ങൾ വായിച്ച് ധ്യാനിക്കണം. കർത്താവ് ചില കൃത്യമായ ചില അടയാളങ്ങൾ, മുന്നറിയിപ്പുകൾ മുൻകൂട്ടി നമ്മൾ അറിയിക്കുകയാണ്. എന്തിനാ സഹോദരങ്ങളെ ഈ മുന്നറിയിപ്പുകൾ നൽകുന്നത്? നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, നമ്മൾ ഈ ലോകത്തോടൊപ്പം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടാതിരിക്കാനാണ് ഈ മുന്നറിയിപ്പുകൾ കർത്താവ് നമുക്ക് മുന്നമേ തന്നിരിക്കുന്നത്. ശമത്തായിയുടെ സുവിശേഷം 24:10 ശ്രദ്ധിക്കണമേ. നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് ഈറ്റുനോവിൻ്റെ കാലത്തിൽ കർത്താവ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്, മുന്നറിയിപ്പാണ്, വിശ്വാസത്യാഗം. എല്ലാവരും ശ്രദ്ധിച്ച്, വിശ്വാസത്യാഗമാണ്, വിശ്വാസത്യാഗം. വിശ്വാസത്യാഗത്തെക്കുറിച്ച് കർത്താവ് വ്യക്തമായി
നമുക്ക് മുന്നറിയിപ്പ് നൽകി. ആ വചനമാണ് മത്തായിയുടെ സുവിശേഷം 24:10. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കുകയും ദ്വേഷിക്കുകയും ചെയ്യും, ദ്വേഷിക്കുകയും ചെയ്യും. എൻ്റെ സഹോദരങ്ങളെ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. ഒരുമിച്ച മധുരം നേറ്റു പറഞ്ഞേ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. പോരാൽപ്പുകണി സ്വരത്തിൽ പറഞ്ഞേ, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഒന്നോ രണ്ടോ പേരല്ല, അനേകർ വിശ്വാസം ഉപേക്ഷിക്കുന്നൊരു കാലം സഭയിൽ ഉണ്ടാകും, ലോകത്തിൽ വെളിപ്പെടുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുന്നമേ തന്നെ നമ്മുടെ കർത്താവ് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അനേകർ വിശ്വാസം ഉപേക്ഷിക്കുന്നൊരു സമയം സഭയിൽ ഉണ്ടാകും. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് 14 മാർപ്പാപ്പ തൻ്റെ സഭാഭരണ കാലത്ത് സഭയോട് പറഞ്ഞ ഒരു പ്രവാചക ശബ്ദമുണ്ട്. മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞു. എന്താ മാർപ്പാപ്പ പറഞ്ഞത്? ഇന്ന് സഭ നേരിടുന്ന പ്രതിസന്ധികളിൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിശ്വാസികളിലുള്ള വിശ്വാസരാഹിത്യമാണ്. ശ്രദ്ധിക്കണമേ, വിശ്വാസികളിലുള്ള വിശ്വാസരാഹിത്യമാണ്. അപ്പോസ്റ്റസി, നമ്മളിത് മറന്നു പോകരുത്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ കർത്താവ് വ്യക്തമായി ഈ അടയാളം നമുക്ക് പറഞ്ഞു തന്നു. ഇപ്രകാരം ഒരവസ്ഥ സഭയിൽ സംജാതമാകും, കുടുംബങ്ങളിൽ ഉണ്ടാകും, ലോകരാജ്യങ്ങളിൽ സത്യവിശ്വാസത്തിന് വിരുദ്ധമായ സിദ്ധാന്തങ്ങൾ രൂപം കൊള്ളും. വിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന വിധത്തിലുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരും. സത്യവിശ്വാസത്തെ ഇല്ലാതാക്കാനുള്ള സംഘടിതമായ പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങളിൽ സംഭവിക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുന്നമേ തന്നെ നമ്മുടെ കർത്താവും അവിടുത്തെ അപ്പോസ്തലന്മാരും വിവിധ വചനങ്ങളിലൂടെ നമുക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ മാതാവിലൂടെ ഈ പ്രവചന വചനങ്ങളെ സ്ഥിരീകരിക്കുമാറ് സ്വർഗം ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പ പറഞ്ഞു, ഇന്നത്തെ സഭയുടെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് സഭാമക്കളിലുള്ള വിശ്വാസികളിലുള്ള വിശ്വാസമില്ലായ്മ, വിശ്വാസരാഹിത്യം, വിശ്വാസത്യാഗമാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞത്, പലപ്പോഴും ആ വചനം ഞാൻ ഒത്തിരിയേറെ ചിന്തിക്കാറുണ്ട്, ലൂക്കായുടെ സുവിശേഷം 18:8 നമ്മുടെ കർത്താവ് പറഞ്ഞ വളരെ ശ്രേഷ്ഠമായൊരു വചനമാണ്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? എന്താ കർത്താവ് പറഞ്ഞത്? ശ്രദ്ധിച്ചേ, ശ്രദ്ധാപൂർവം അതിനൊന്ന് നോക്കിക്കേ. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? കർത്താവ് കൃത്യമായി പറഞ്ഞ കാര്യം എങ്കിൽ നമ്മളിത് ചിന്തിച്ചേ, കർത്താവ് വീണ്ടും വരുമ്പോൾ ഈ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ചോദിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ വചനത്തിൻ്റെ പ്രതിഫലനങ്ങളാണ് എൻ്റെ സഹോദരി സഹോദരങ്ങളെ നമ്മൾ ഇന്ന് ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ലോകരാജ്യങ്ങളിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനെ? അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ സ്വാധീനങ്ങൾ സഭയിൽ പോലും ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിന് വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിശ്വാസരാഹിത്യമാണ്, വിശ്വാസത്യാഗമാണ്. സഹോദരങ്ങളെ, വിശ്വാസത്തിൻ്റെ തകർച്ചയാണ് ഇന്ന് കുടുംബങ്ങളുടെ തകർച്ച. എത്ര കുടുംബങ്ങൾ ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുന്നത്! വിശ്വാസത്തിൻ്റെ തകർച്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വിധത്തിലുള്ള ധാർമ്മികമായ തകർച്ചയുടെ കാരണം, ആത്മീയ തകർച്ചയുടെ കാരണം. നമ്മുടെ സമൂഹങ്ങൾ ക്ഷയിക്കുന്നു, നമ്മുടെ യുവമക്കള് വിശ്വാസരാഹിത്യത്തിലേക്ക് പോകുന്നു, പലരും എത്തിസ്റ്റുകളാകുന്നു, പലരും ഫ്രീ തിങ്കേഴ്സ് ആകുന്നു. അനേക യുവമക്കൾക്ക് വിശ്വാസം ഒരു ഒരു വിഷയമേ അല്ല, അവർ വിശ്വസിക്കുന്നില്ല. ഇതാണ് വിശ്വാസം, ഇതാണ് സഭ എന്ന് പറഞ്ഞുകൊണ്ട് അനേകം യുവമക്കള്, എന്തിനെ, കുഞ്ഞുങ്ങൾ പോലും വിശ്വാസത്തിൽ നിന്നകന്ന് ജീവിക്കുന്ന വളരെ വളരെ വേദന നിറഞ്ഞ കാഴ്ചകൾ ഈ നാളുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
എന്റെ സഹോദരങ്ങളെ, കർത്താവ് പറഞ്ഞു, മനുഷ്യപുത്രൻ വീണ്ടും വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വിശ്വാസം കണ്ടെത്തുമോ? ലിറ്ററലി, ആക്ഷരികമായി ഈ വചനം നിറവേറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലാണ് ഞാനും നിങ്ങളും ആയിരിക്കുന്നത്, നമ്മളായിരിക്കുന്നത്. വ്യക്തമായി പൗലോസിനിക സഭയെ പഠിപ്പിച്ചു, നമ്മുടെ കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് സംഭവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അടയാളത്തെക്കുറിച്ച് കൃത്യമായി സഭയെ പൗലോസിനിക പഠിപ്പിക്കുകയാണ്, മുന്നറിയിപ്പ് കൊടുക്കുകയാണ് തൻ്റെ സഭയ്ക്ക്. തെസ്ലോനി സഭയ്ക്ക് ഇത് രണ്ടാമത്തെ ലേഖനം പൗലോസിലിക 2:2-3 വചനങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ എന്താ വചനം പഠിപ്പിക്കുന്നത്? കർത്താവിൻ്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ നിങ്ങൾ പെട്ടെന്ന് ചഞ്ചല ചിത്തരും അസ്വസ്ഥരുമാകരുത്. ആരും നിങ്ങൾ ഒരു വിധത്തിലും വഴി വഞ്ചിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ ആ ദിവസത്തിന് മുൻപ് വിശ്വാസത്യാഗം, എല്ലാവരും ഒന്നിച്ച് വചനം വായിച്ച്, ആ ദിവസത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന്റെ പ്രത്യാഗമനത്തിന് മുൻപ് ലോകത്തിൽ സഭയിൽ സംഭവിക്കുന്ന വലിയ ഒരു അടയാളം പൗലോസിലിക പറഞ്ഞു, അത് വിശ്വാസത്യാഗമാണ്. ആരും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. കർത്താവ് ഇപ്പോൾ വരും, അപ്പോൾ വരും എന്ന് പറഞ്ഞ് ആരും നിങ്ങളെ ചതിക്കാതിരിക്കട്ടെ. കാരണം കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാകും. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, ഈ വിശ്വാസത്യാഗത്തിൻ്റെ നാളുകളിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മളായിരിക്കുന്ന ഈ സമയത്തിൻ്റെ പ്രാധാന്യം നമുക്ക് എത്ര പേർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്? എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? നമുക്ക് ഈ സമയത്തിൻ്റെ പ്രത്യേകത ഗ്രഹിക്കുവാൻ കഴിയുന്നുണ്ടോ? ആ സമയത്തിനു മുൻപ് വിശ്വാസത്യാഗമുണ്ടാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ലോകരാജ്യങ്ങളെ സാത്താൻ ഭരിക്കുന്നു, തിന്മകൾ നന്മയായി മാറ്റിയിടുന്നു. ദൈവനിഷേധവും വിശ്വാസത്യാഗവും ലോകത്തിലെങ്ങും പെരുകിയിടുന്നു. ശ്രദ്ധിച്ചേ, ദൈവനിഷേധവും വിശ്വാസത്യാഗവും ലോകം മുഴുവൻ ഇന്ന് വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടം. ഇതെന്താ വിളിച്ചു പറയുന്നത്? പൗലോസിലിക സഭയോട് പറഞ്ഞു, കർത്താവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപ് വിശ്വാസത്യാഗമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന ഈ സമയം ഇവിടെയാണ് എത്തി നിൽക്കുന്നത്. വിശ്വാസത്യാഗം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ വിശ്വാസത്യാഗത്തിൻ്റെ വിനാശകരമായ 4 നമ്മൾ ഇന്ന് അല്പം ഒന്ന് ചിന്തിക്കാൻ പോവാണ്. പരിശുദ്ധ വചനങ്ങളിലൂടെ, സഭാപ്രബോധനങ്ങളിലൂടെ, അമ്മ മാതാവിൻ്റെ പ്രബോധന സന്ദേശങ്ങളിലൂടെ, സഭയിലെ മാർപ്പാപ്പമാരിലൂടെ എല്ലാം നമ്മളത് കാണാൻ പോവുകയാണ്. വിശ്വാസത്യാഗത്തിൻ്റെ വിനാശകരമായ 4. എൻ്റെ സഹോദരങ്ങളെ, എവിടെ വിശ്വാസത്തിൻ്റെ തകർച്ച സംഭവിക്കുന്നുവോ, വിശ്വാസത്തിൽ എവിടെയൊക്കെ ക്ഷയം സംഭവിക്കുന്നുവോ, വിശ്വാസരാഹിത്യത്തിലേക്ക്, അത് വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, സമൂഹമാകട്ടെ, സഭയാകട്ടെ, കടന്നു പോകുന്നുവോ, അവിടെ സംഭവിക്കുന്ന 1 വിനാശമാണ് ഭിന്നിപ്പും അനൈക്യവും വിഭാഗീയതയും മാത്സര്യവും. വിശ്വാസത്യാഗത്തിന് വിനാശകരമായ പ്രധാനപ്പെട്ട ഒരു അടയാളമാണ് ഭിന്നത, അനൈക്യം. വിശ്വാസം തകരുമ്പോൾ ഭിന്നിപ്പുണ്ടാകും, അനൈക്യമുണ്ടാകും, അവിടെ വിഭാഗീയത, ഡിവിഷൻ ഉണ്ടാകും. അത് വ്യക്തിയാകട്ടെ, കുടുംബമാകട്ടെ, സമൂഹമാകട്ടെ, സഭയാകട്ടെ, ഇന്ന് അനേകം കുടുംബങ്ങൾ തകരുന്ന എന്താ അതിന് കാരണം?
അവിടെ ഭിന്നിപ്പാണ്. സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, എളിമപ്പെടാൻ പറ്റുന്നില്ല, വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. അനാവശ്യമായ ഈഗോ, മാത്സര്യം, പിടിവാശി, മർക്കടമുഷ്ടി, വിഭാഗീയത, ഭിന്നത, ഇതുമൂലം ഒത്തിരി കുടുംബങ്ങളെയും നാളുകളിൽ പിശാച് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ സഭയിലോട്ട് വന്നേ, ഇന്ന് സഭയിൽ എന്താ പലപ്പോഴും സംഭവിക്കുന്നത്? ഈ ഭിന്നതയാണ് പ്രിയപ്പെട്ടവരെ. പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താ? എളിമപ്പെടാൻ പറ്റുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം എന്താ? വിശ്വാസമില്ലായ്മയാണ്. വിശ്വാസമില്ലായ്മയാണ്. സത്യവിശ്വാസം ജീവിക്കുന്ന ഒരു വിശ്വാസിക്ക് സഹോദരങ്ങളെ, ഭിന്നിപ്പുണ്ടാക്കുവാൻ, അനൈക്യമുണ്ടാക്കുവാൻ, ഡിവിഷൻ ഉണ്ടാക്കുവാൻ, അത് കുടുംബത്തിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, സഭയിലാകട്ടെ, പൊതുസമൂഹത്തിലാകട്ടെ, സാധ്യമല്ല എന്ന കർത്താവിൻ്റെ പരിശുദ്ധ വചനം പഠിപ്പിക്കുന്നത്. ശമത്തായുടെ സുവിശേഷം 24:10 നമ്മുടെ കർത്താവ് പറഞ്ഞു, അനേകർ വിശ്വാസം ഉപേക്ഷിക്കുകയും പരസ്പരം ഒറ്റിക്കൊടുക്കും കണ്ടു. പരസ്പരം ഒറ്റിക്കൊടുക്കുന്നു. സ്നേഹമില്ല, ഭിന്നിപ്പാണ്, മാത്സര്യമാണ്, വിഭാഗീയതയാണ്, ഡിവിഷനാണ്. പരസ്പരം ഒറ്റിക്കൊടുക്കുന്നു, പരസ്പരം ദ്വേഷിക്കുന്നു, കലഹിക്കുന്നു, പ്രകോപിപ്പിക്കുന്നു. ഇതിന് കാരണമെന്താ? വിശ്വാസമില്ലായ്മയാണ്. ശ്രദ്ധിച്ച, വിശ്വാസമില്ലായ്മയാണ്. അവർ ലേഡി ഓഫ് അക്കീത്ത, നമ്മുടെ അമ്മ മാതാവ് അക്കീത്തയിൽ, ജപ്പാനിലെ അക്കീത്തയിൽ ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ സിസ്റ്റർ ആഗ്നസ്, ആഗ്നസിന് വെളിപ്പ് പ്രത്യക്ഷപ്പെട്ട് അമ്മിപ്രകാരം സ്വർഗത്തിൻ്റെ പ്രവചന സന്ദേശം അറിയിച്ചു. നിങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച് ജപമാല ചൊല്ലി മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും ബിഷപ്പുമാർക്ക് വേണ്ടിയും പുരോഹിതർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഇന്ന് ഒത്തിരി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പിതാക്കന്മാർക്കും വന്യ വൈദികർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം. കാരണം എന്താ? അമ്മ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞത്? തിന്മയുടെ പ്രവർത്തനം സഭയ്ക്കകത്തേക്ക് പോലും നുഴഞ്ഞു കയറും. കർദിനാൾമാർക്കെതിരായും ബിഷപ്പുമാർക്കെതിരായും തിരിയും. എന്നെ വണങ്ങുന്ന പുരോഹിതർ തങ്ങളുടെ സഹപ്രവർത്തകരാൽ അവഹേളിക്കപ്പെടുകയും എതിർക്കപ്പെടുകയും ചെയ്യും കണ്ടു. കർദിനാൾമാർക്കെതിരായി, ബിഷപ്പുമാർക്കെതിരായി, വൈദികർ വൈദികർക്കെതിരായി, എന്നെ വണങ്ങുന്ന പുരോഹിതന്മാർ തങ്ങളുടെ സഹപ്രവർത്തകരായ പുരോഹിതരാൽ അവഹേളിക്കപ്പെടുകയും എതിർക്കപ്പെടുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ സഭയ്ക്കകത്ത് വലിയൊരു ഡിവിഷൻ ഉണ്ടാകുന്നു, ഭിന്നതയുണ്ടാകുന്നു, അസ്വസ്ഥതയുണ്ടാകുന്നു, കലുഷിതമായ സാഹചര്യങ്ങളുണ്ടാകും. ഇത് അവിചാരിതങ്ങളല്ല പ്രിയപ്പെട്ടവരെ. ഈ തകർച്ചയുടെ കാരണം എന്താ? വിശ്വാസ തകർച്ചയാണ്, വിശ്വാസരാഹിത്യമാണ്. എവിടെ വിശ്വാസം ജീവിക്കുന്നുവോ അവിടെ ഭിന്നിപ്പില്ല, അവിടെ അനൈക്യമില്ല. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ടാണ് പൗലോസ്ലിഹ സഭയോട് പറയുന്നത് ഗലാത്തിക്കാർക്കുള്ള ലേഖനം 5:15 എന്താണ് പൗലോസ് പറയുന്നത്? നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുകയും ചെയ്ത് പരസ്പരം നശിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുവിൻ, ശ്രദ്ധിച്ചുകൊള്ളുവിൻ. എൻ്റെ സഹോദരങ്ങളെ, വിശ്വാസം തകരുമ്പോൾ, ശ്രദ്ധിച്ചേ, കുടുംബങ്ങൾ തകരുന്നു. വിശ്വാസം നശിക്കുമ്പോൾ സമൂഹങ്ങൾ തളരുന്നു. വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ സഭ ദുർബലമാകുന്നു. ഇന്ന് നമുക്ക് പലപ്പോഴും ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടപ്പോൾ ബെനഡിക്ട് 16 മാർപ്പാപ്പ പ്രവാചക ശബ്ദത്തോടെ ഈ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് സഭയിൽ സംഭവിക്കുന്ന പല പ്രതിസന്ധികൾ മാർപ്പാപ്പ ഒത്തിരി അത് അഭിമുഖീകരിച്ചതാണ്. പല പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഇതുപോലെയുള്ള ഭിന്നതകളും അനൈക്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് മാർപ്പാപ്പ പ്രവചനാത്മാവിൽ സഭയ്ക്ക് പ്രത്യാശ നൽകുകയാണ്. സഭ വളരെ പ്രയാസകരമായ സമയങ്ങളെയാണ് അഭിമുഖീകരിക്കുന്നത്. യഥാർത്ഥ പ്രതിസന്ധി തുടങ്ങിയിട്ടില്ല. ഭയാനകമായ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും. നമ്മുടെ വിശ്വാസത്തെ പിടിച്ച് ഉലയ്ക്കുമാറുള്ള പ്രതിസന്ധികൾ, അസ്വസ്ഥതകൾ, പലവിധത്തിലുള്ള പ്രതിബന്ധങ്ങൾ സഭയ്ക്കകത്തുണ്ടാകും. വ്യക്തമായി മാർപ്പാപ്പ പറയാണ്, എന്നാൽ അവസാനം എന്തായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അത് വിശ്വാസത്തിൻ്റെ സഭയായിരിക്കും. വിശ്വാസത്തിൻ്റെ സഭ ശേഷിക്കും. അടുത്ത കാലം വരെ അവൾ ഉണ്ടായിരുന്നിടത്തോളം അത് പ്രബലമായ സാമൂഹിക ശക്തിയായിരിക്കില്ല.
അത് സഭയുടെ പുതിയ തുടക്കമായിരിക്കും. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ ഭിന്നിപ്പുകളും അസ്വസ്ഥതകളും അത് കുടുംബത്തിലാകട്ടെ, സമൂഹങ്ങളിലാകട്ടെ, സഭയിലാകട്ടെ, നമ്മൾ അസ്വസ്ഥനാകേണ്ട പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ പരിത്യാഗം അനുഷ്ഠിക്കുമ്പോൾ, സഭയ്ക്ക് വേണ്ടി പരിഹാരം ചെയ്ത് കുടുംബങ്ങൾക്ക് വേണ്ടി പരിഹാരം അനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുവാൻ മുട്ടുമടക്കുവാൻ നമ്മൾ തയ്യാറായാൽ കർത്താവ് തരുന്ന പ്രോമിസ് എന്താണ്? ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയാണ്, വിശ്വാസത്തിൻ്റെ സഭ രൂപം കൊള്ളും, എതിർപ്പുകളെയും ഭിന്നിപ്പുകളെയെല്ലാം അതിജീവിച്ച് ഒരു പുതിയ സഭ, അത് വിശ്വാസത്തിന്റെ സഭയായിരിക്കും. ഹല്ലേലൂയാ, സത്യത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പൊ സഹോദരങ്ങളെ, വിശ്വാസത്യാഗത്തിന്റെ വിനാശകരമായ ഒന്നാമത്തെ അടയാളമാണ് ഭിന്നിപ്പുകള്, കലഹങ്ങള്, വിഭാഗീയതകള്. നമ്മളിത് മനസ്സിലാക്കണം. രണ്ടാമത്തെ വിനാശകരമായ അടയാളമാണ് സെക്കുലറിസത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും അതിപ്രസരങ്ങൾ ഇന്ന് ലോകത്തിലും സഭയിലും നമുക്കിന്ന് കാണാൻ കഴിയുന്നു. സെക്കുലറിസം എന്താണ്? സെക്കുലറിസം വിശ്വാസത്തെയും മതത്തെയും നിരാകരിക്കുന്ന ഫിലോസഫി, തത്വശാസ്ത്രമാണ് സെക്കുലറിസം. ലിബറലിസം എന്ന് പറഞ്ഞാൽ എന്താ? വളരെ ലിബറലായിട്ടുള്ള, വളരെ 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 സ്വതന്ത്രപരമായി, അത് അതിന് കൂടുതൽ സ്വാതന്ത്ര്യം കൂടുതൽ ഉപയോഗിച്ച് പലപ്പോഴും വിശ്വാസത്തിനെ, വചനത്തെ കൂടുതൽ ലിബറലാക്കുന്ന ഒരവസ്ഥ. ഇത് രണ്ടും ഒരുപോലെ അപകടമാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന് ലോകത്ത് നമുക്കിത് കാണുവാൻ കഴിയും. അതിൻ്റെ സ്വാധീനം സഭയ്ക്കകത്തും ഇന്ന് ഒരുപാട് കയറിക്കൂടി. സഭയിലൊരു വലിയ മിസ്റ്റിക്കായ ജോസഫ് ടൈലർ, ജോസഫ് ടൈലറിനോട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം ഈ കാലഘട്ടത്തെ നോക്കി അമ്മ പ്രവചന സന്ദേശം അറിയിക്കുകയാണ്. അവിടെ എന്താ പറയുന്നത്? ചില രാഷ്ട്രങ്ങളിലെ ഗവൺമെൻറ്റുകൾ സ്വവർഗഭോഗത്തെയും സാത്താൻ്റെ എല്ലാവിധ മ്ലേച്ഛതകളെയും സംരക്ഷിക്കുവാനായി ശ്രമിക്കും. സത്യത്തിനെതിരായ നിയമങ്ങൾ രാഷ്ട്രങ്ങളിലെ നിയമനിർമ്മാണ സഭകൾ ആവിഷ്കരിക്കും. സത്യം സംസാരിക്കുന്നവർ കുറ്റവാളികളായി പരിഗണിക്കപ്പെടും. അപ്പോഴാണ് ക്രൈസ്തവരുടെ പൊതുവായ പീഡനം ആരംഭിക്കുക. കാരണം ആ നാളുകളിൽ സത്യത്തെയും ദൈവിക നിയമങ്ങളെയും നിയമവിരുദ്ധമാക്കുന്ന നിയമങ്ങൾ ഉണ്ടാകും. എൻ്റെ സഹോദരങ്ങളെ, വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് പരിശുദ്ധ ത്രിത്വം, പരിശുദ്ധ അമ്മ മാതാവിലൂടെ കൃത്യമായ പ്രവചന സന്ദേശം നമ്മൾ അറിയിക്കുകയാ. സത്യവിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന, വിശ്വാസത്തെ ഇല്ലാതാക്കുന്ന പാപകരമായ നിയമങ്ങൾ, മ്ലേച്ഛകരമായ നിയമങ്ങൾ ലോകരാജ്യങ്ങൾ നടപ്പാക്കും. സത്യം സംസാരിക്കുന്നവരെ, പാപത്തിനെതിരായി ഗർജിക്കുന്നവരെ പീഡിപ്പിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന നടപടികൾ രാജ്യങ്ങളിൽ സംഭവിക്കുമെന്ന് വ്യക്തമായി അമ്മമാതാവ് അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈ അടുത്ത നാളുകളിൽ ഫ്രാൻസിൽ സംഭവിച്ചതാണ്. സ്വവർഗ ബന്ധങ്ങൾ പാപമാണെന്ന് പഠിപ്പിച്ച ഒരു വൈദികൻ, അദ്ദേഹത്തിൻ്റെ പേര് ഫാദർ മാത്യു റഫ്രേ എന്നാണ്. അദ്ദേഹം റോമിലെ സെൻറ് തോമസ് അക്വിനസ് പൊന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകനാണ്. ഇതാണ് ആ വന്യവൈദികൻ. അദ്ദേഹം പ്രവാചക ശബ്ദത്തോടെ പറഞ്ഞു, സ്വവർഗ ബന്ധങ്ങൾ സെയിം സെക്സ് മാരേജ് അത് പാപമാണ്, അത് സത്യവചനത്തിന് വിരുദ്ധമാണ്, സത്യവിശ്വാസത്തിന് വിരുദ്ധമാണെന്ന് വളരെ കർശനമായ ഭാഷയിൽ അദ്ദേഹം പഠിപ്പിച്ചു, അദ്ദേഹം പ്രസംഗിച്ചു. എന്താ സംഭവിച്ചതിൻ്റെ പ്രിയപ്പെട്ടവരെ? ഫ്രഞ്ച് ഭരണകൂടം അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്, ഈ വന്യവൈദികനെതിരെ. നിങ്ങൾ ശ്രദ്ധിച്ചേ, നിങ്ങൾ, ഇത് ഒരു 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 വൈദികനെതിരെ മാത്രമല്ല, ഇന്ന് ഇതുപോലുള്ള അനേകം സംഭവങ്ങൾ നമുക്ക് ഇവിടെ പലതും പറയാൻ സമയമില്ല. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കണം, പാപത്തിനെതിരായി ഇന്ന് പല രാജ്യങ്ങളിൽ പാപം എന്നുള്ള വാക്ക് പറയാൻ പാടില്ല.
അത് കുറ്റകരമാണ്, അത് കുറ്റകരമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേക രാജ്യങ്ങളിൽ, ഇന്ന് ലോകത്തിലെ 46 രാജ്യങ്ങളിൽ, ശ്രദ്ധിക്കണം നിങ്ങൾ, സെയിം സെക്സ് മാരേജ് നിയമം പ്രാബല്യത്തിൽ വന്നു. 46 ലോക രാജ്യങ്ങളിൽ സെയിം സെക്സ് മാരേജ്, സ്വവർഗ ബന്ധങ്ങൾ അത് നിയമപരമാക്കി മാറ്റി. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, എത്രയോ എത്രയോ ഇന്ന് നമ്മൾ കാണുന്ന വലിയൊരു, നമ്മളെ വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യമാണ് ജെൻഡർ ഐഡന്റിറ്റി ക്രൈസിസ്. ദൈവം ആകെ രണ്ട് ജെൻഡർ ഉണ്ടാക്കിയിട്ടുള്ളൂ, സ്ത്രീയും പുരുഷനും. എന്നാൽ ഇന്ന് ഏകദേശം 73 ജെൻഡറുകൾ ഇന്ന് വെച്ചിരിക്കുക. 73 ജെൻഡറുകൾ പട്ടി. ഞാൻ ഈ അടുത്ത കാലത്ത് യൂട്യൂബിൽ കണ്ടതാണ്, ഒരു 100 പേര് നിന്നിങ്ങനെ ഭൗ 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 കുറച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ജെൻഡർ, അവർ ആണും പെണ്ണുമല്ല, അവർ പട്ടിയാണ്, പട്ടികളാണ് അവർ. അവരുടെ ജെൻഡർ പട്ടിയാണ്. ചിലർ പൂച്ച, ചിലർ ആന, ചിലർ ചെയർ, ചിലർ ക്യാമറ. ഇന്ന് വേണ്ട, നമുക്ക് വളരെ വിചിത്രമായി തോന്നും. പ്രിയപ്പെട്ടവരെ, ഞാനിത് പങ്കുവയ്ക്കുന്നത് മറ്റൊന്നിനു വേണ്ടിയല്ല. വിശ്വാസത്യാഗം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കർത്താവും അവിടുത്തെ അപ്പോസ്തലന്മാരും ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകൾ നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ പരിശുദ്ധ ത്രിത്വം നമ്മുടെ അമ്മ മാതാവിലൂടെ പ്രവചന സന്ദേശങ്ങളായി ഈ നാളുകളിൽ സ്ഥിരീകരിച്ചു കൊണ്ടിരിക്കുക. എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്? പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പ്രത്യാഗമനത്തിന് മുൻപായി വിശ്വാസത്യാഗമുണ്ടാകും. എത്രയോ ലോകരാജ്യങ്ങളിൽ അബോർഷൻ ഇന്ന് നിയമമായി കഴിഞ്ഞു. അമ്മയുടെ ഉദരത്തിൽ വെച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന വളരെ വളരെ പൈശാചികമായ നിയമങ്ങൾ, എത്രയെത്രയോ ഭീമാകാരമായിട്ടുള്ള അബോർഷൻ ക്ലിനിക്കുകൾ, ഞാൻ അവയുടെ പേരൊന്നും പറയുന്നില്ല, ദയാവധ മേഴ്സി കില്ലിംഗ് ഇന്ന് അനേക രാജ്യങ്ങളിൽ നിയമമായി. ലിവിംഗ് ടുഗദർ, വിവാഹം കഴിക്കാതെ സ്ത്രീയും പുരുഷനും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുക, അവർ ജഡീകരായി ജീവിക്കുക. എൻ്റെ സഹോദരങ്ങളെ, അവിടെ പരിശുദ്ധ കുദാശയ്ക്കോ വിവാഹമെന്ന കുദാശയ്ക്കോ എന്തിന്? ഇതിൽ അനേകം ക്രൈസ്തവ മക്കൾ പോലും ഇതിൽ പെട്ടിട്ടുണ്ട്. ഞാൻ പല രാജ്യങ്ങളിൽ, പല പട്ടണങ്ങളിൽ കർത്താവിൻ്റെ വചനവുമായി കടന്നു ചെല്ലുമ്പോൾ പല പെൺകുട്ടികളും വചനം കേട്ട് വേദനയോട് വന്ന് പറയും, ബ്രദറെ പ്രാർത്ഥിക്കണം, ഞങ്ങൾ കഠിനമായ പാപത്തിലാണ്. അനേകം പെൺകുട്ടികൾ, എല്ലാവരും നല്ല പറഞ്ഞു വരുന്നത്, പക്ഷെ കുറേയൊക്കെ കുട്ടികൾ, അവർ ലിവിങ് ടുഗദർ, പാരൻസ് അറിയുന്നില്ല, ആരും അറിയുന്നില്ല, അവരിങ്ങനെ എൻജോയ് ചെയ്ത് ജീവിക്കുകയാണ്. സഹോദരങ്ങളെ, എന്താ ഇതിൻ്റെ കാരണം? വിശ്വാസത്തിൻ്റെ തകർച്ചയാ, വിശ്വാസ തകർച്ചയാ. 16 ജീവിച്ചൊരു പാവപ്പെട്ട കന്യാശ്രമയുണ്ടായിരുന്നു. അമ്മയുടെ പേരാണ് മദർ ശ്രുതിക്കുന്നു. ആ കന്യാശ്രമയുടെ പേരാണ് കർത്താവെ. സ്തുതിക്കുന്നു. ഓ ഷിയാറാറാറാറാറാറാറാ. അവളുടെ ഗുഡ് സക്സസ് എന്നാണ് ആ പ്രതിഷീകരണത്തിൻ്റെ പേര്. അവ ആ മദർ മരിയാന, സോറി, മദർ മരിയാന. എൻ്റെ സഹോദരങ്ങളെ, ഒരു പാവപ്പെട്ട കന്യാസ്ത്രീ അമ്മ, അമ്മ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് സക്രാരിയുടെ മുൻപിൽ. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കിടാവിളക്ക് കെട്ടുപോയി. പെട്ടെന്ന് ആ മുറിയിൽ വലിയ ഒരു പ്രകാശം പരക്കുകയാണ്. അമ്മ മാത പ്രത്യക്ഷപ്പെടുകയാണ്. മദർ മരിയാനെ നോക്കിയപ്പോൾ അമ്മ വളരെ വേദനയോടു കൂടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഒരുപാട് ദുഃഖത്തോടെ കരയുകയാണ്. മദർ മരിയാനെ ചോദിച്ച, അമ്മേ, എൻ്റെ പാപങ്ങളാണ് അമ്മയെ കരയിപ്പിക്കുന്നത്. അമ്മ പറഞ്ഞല്ല കുഞ്ഞെ, നശിക്കുന്ന 20 ഓർത്ത്, 21 ഓർത്ത് ഞാൻ വിലപിക്കുകയാണ്, വേദനിക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് ഞാൻ വളരെ ഷോർട്ടായി പറയുകയാണ് സഹോദരങ്ങളെ. പരിശുദ്ധ അമ്മ പറഞ്ഞു, സക്രാരിയുടെ മുമ്പിൽ കത്തിക്കൊണ്ടിരുന്ന കിടാവിളക്ക് കെട്ടുപോയി തന്നെ 5 പറഞ്ഞു കൊടുക്കുകയാണ്. അതിലൊന്നാമത്തെ അർത്ഥം അമ്മ ഇപ്രകാരമാണ് നൽകിയത്. 19 നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ
സത്യവിശ്വാസത്തിന് വിരുദ്ധമായ പുതിയ ആശയങ്ങൾ സഭയിൽ മുളച്ചു പൊന്തും. ധാർമ്മിക അപജയം മൂലം വിശ്വാസത്തിൻ്റെ വെളിച്ചം ഹൃദയങ്ങളിൽ കെട്ടുപോകും. വ്യക്തികൾക്കും സമൂഹത്തിനും ആ കാലയളവിൽ വലിയ കഷ്ടപ്പാടുകൾ അനുഭവപ്പെടും. സത്യവിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവർ കളിയാക്കപ്പെടുകയും ഒറ്റപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യും. വ്യക്തമായി പരിശുദ്ധമ പറയാണ്, സഭയിൽ ചില അബദ്ധ സിദ്ധാന്തങ്ങൾ, ഈ സെക്യുലറിസത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും ചില സ്വാധീനങ്ങൾ ഇന്ന് സഭയ്ക്കകത്ത് പോലും നുഴഞ്ഞു കയറിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതുമൂലം എന്ത് സംഭവിക്കുന്നു? അനേകം ആത്മാക്കളിൽ സത്യവിശ്വാസത്തിൻ്റെ വെളിച്ചം കെട്ടുപോകുന്നു. സത്യവിശ്വാസം ഇന്ന് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ വേദനയോടുകൂടി കണ്ണുനീരോടെ അമ്മ ഈ സന്ദേശം മാതൃ മരിയാനയിലൂടെ നമ്മെ അറിയിക്കുകയാണ്. ഇന്ന് അനേകം ഇടങ്ങളിൽ നമ്മുടെ അമ്മ മാതാവ് രക്ത കണ്ണുനീരൊഴുക്കി അമ്മ ഇന്ന് വേദനയോടുകൂടി കരയുന്നു. എന്താണ് അമ്മയുടെ കണ്ണുനീരിൻ്റെ കാരണം? പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കർത്താവിൻ്റെ കാരുണ്യം നിരന്തരം അടയാളങ്ങൾ നൽകിയിട്ടും, ഞാൻ എല്ലാവിധ മുന്നറിയിപ്പുകൾ മക്കളെ നിങ്ങൾക്ക് നൽകിയിട്ടും, മനുഷ്യവർഗം അതിൻ്റെ വഴങ്ങാത്ത ദൈവ നിഷേധത്തിൻ്റെ വിശ്വാസരാഹിത്യത്തിൻ്റെ വഴിയിൽ ത്വരിതഗമനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്മ പറയാണ്, മുൻകാലങ്ങളേക്കാൾ സർവദുഃഖങ്ങളുടെയും അമ്മയാണ് ഞാനിന്ന്. എൻ്റെ കരുണയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ഇതാ വീഴുകയാണ്. സർവദുഃഖങ്ങളുടെയും അമ്മയാണ് ഞാനിന്ന്. എന്താ കാരണം സഹോദരങ്ങളെ? വിശ്വാസം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന, വിശ്വാസത്യാഗം സംഭവിച്ച് ജീവിക്കുന്ന തൻ്റെ മക്കളെയോർത്ത് അമ്മ വേദനയോടെ കരയുകയാണ്. മാതാവിൻ സന്ദേശങ്ങൾ മാനവരോടായി കേഴുന്നു, പാപവഴികൾ ഉപേക്ഷിപ്പിൻ, പാപിക്കായി പ്രാർത്ഥിപ്പിൻ. അമ്മ വേദനയോടെ പറയാ, മക്കളെ പാപവഴികൾ ഉപേക്ഷിക്കേ, നിങ്ങൾ പാപികൾക്കായി പ്രാർത്ഥിക്കേ, അവിശ്വാസത്തിൻ്റെ കെട്ടുകൾ അഴിക്കേ, നിങ്ങൾ വിശ്വാസത്തിലേക്ക് മടങ്ങി വരിക. അമ്മ നമ്മളെ വിളിക്കുകയാണ് സഹോദരങ്ങളെ, വിളിക്കുകയാണ്. 10 പീസ് മാർപ്പാപ്പ ഈ വിശ്വാസത്യാഗം സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തെ നോക്കി, വർഷങ്ങൾക്ക് മുൻപ് ആത്മാവിൽ പ്രേരിതനായി മാർപ്പാപ്പ പറഞ്ഞു, എല്ലാ രാജ്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധിച്ചു വായിക്കണമേ. എന്തിനാണ് ഈ സന്ദേശങ്ങൾ ആത്മാവ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്? ഇത് നാം അവിചാരിതങ്ങളല്ല. ലോകരാജ്യങ്ങളിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വിശ്വാസ തകർച്ച, സെക്യുലറിസത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും അതിപ്രസരം മൂലം ഉണ്ടാകുന്ന വിശ്വാസ ക്ഷയം, ഇത് അവിചാരിതങ്ങളല്ല. എല്ലാ രാജ്യങ്ങളിലും വിശ്വാസത്യാഗത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റം ഏകലോകസഭയുടെ സ്ഥാപനത്തിനായി സംഘടിപ്പിക്കപ്പെടുന്നു. അതിൽ വിശ്വാസ സത്യങ്ങൾക്കോ അധികാര ശ്രേണികൾക്കോ അച്ചടക്ക നിയമങ്ങൾക്കോ വികാര നിയന്ത്രണങ്ങൾക്കോ സ്ഥാനമുണ്ടാകില്ല. മാർപ്പാപ്പ പറയാണ്, സ്വാതന്ത്ര്യത്തിൻ്റെയും മാനുഷിക അന്തസ്സിൻ്റെയും പേരിൽ വഞ്ചനാപരമായ ഭരണം വരും. വിശ്വാസത്യാഗത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റം എല്ലാ രാജ്യങ്ങളിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, മൾട്ടി കൾച്ചർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ എന്തൊരു സുഖമല്ലേ? മൾട്ടി കൾച്ചർ കൊണ്ടുവരണം നമുക്ക്. ഈ മൾട്ടി കൾച്ചർ അത് വർദ്ധിപ്പിക്കണം, അത് വ്യാപകമായി അത് ഇംപ്ലിമെൻ്റ് ചെയ്യണം. ഇന്ന് അനേക ലോകരാജ്യങ്ങൾ പറയുന്നൊരു കാര്യമാണ് മൾട്ടി കൾച്ചർ ഡെവലപ്പ് ചെയ്യുക. നല്ല ഓമനത്വമുള്ള പേര്, നല്ല സെക്യുലർ ആയിട്ടുള്ള പേര്. എന്നാൽ ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്താ പ്രിയപ്പെട്ടവരെ? ഈ മൾട്ടി കൾച്ചർ എന്നുള്ള പേരിൽ ക്രിസ്ത്യാനിറ്റിയെ ഇല്ലാതാക്കുക, ക്രൈസ്തവ വിശ്വാസത്തെ ഇല്ലാതാക്കുക, വിശ്വാസത്തെ നശിപ്പിക്കുക, വിശ്വാസത്തെ ദുർബലമാക്കുക. അതിന് ഇതുപോലുള്ള ഓമന പേരുകൾ കൊടുത്ത് ലോകരാജ്യങ്ങളിൽ നിന്ന് മത്സരിക്കുകയാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു, മുൻകൂട്ടി അറിയിച്ചു, വിശ്വാസത്യാഗമുണ്ടാകും, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. പരിശുദ്ധമ്മ പറഞ്ഞു, ലോകരാജ്യങ്ങൾ മത്സരത്തോടെ പാപകരമായ നിയമങ്ങൾ, വിശ്വാസത്തിന് വിരുദ്ധമായ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരും. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക,
ഈ പ്രവചന സന്ദേശങ്ങൾ നിറവേറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് സഹോദരങ്ങളെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മളെവിടെയാണ് എത്തി നിൽക്കുന്നത്? കരുണതൻ ദിനങ്ങളിൽ കരുണയ്ക്കായി കേഴുവിൻ, നീതി വെളിപ്പെടുവാൻ നേരമായി. ആ വരികൾ ഒന്ന് പാടിക്കേ, ഒന്ന് പാടിക്കേ. കരുണതൻ ദിനങ്ങളിൽ കരുണയ്ക്കായി കേഴുവിൻ, നീതി വെളിപ്പെടാൻ നേരമായി. നീതി വെളിപ്പെടാൻ നേരമായി. ഇപ്പൊ സഹോദരങ്ങളെ, ഈ സെക്യുലറിസത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും അതിപ്രസരം ലോകരാജ്യങ്ങളിൽ നിന്ന് പിടിമുറുക്കി കഴിഞ്ഞു. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് അവിടെയെല്ലാം വിശ്വാസം തകർന്നു കൊണ്ടിരിക്കുന്നു. ഈ ഇതിൻ്റെ സ്വാധീനങ്ങളിൽ നിന്ന് സഭയിലേക്ക് പോലും കടന്നു വരുന്നു. ഇന്ന് നമ്മുടെ സഭയുടെ തകർച്ചയുടെ ഒരു പ്രധാന കാരണം ഈ സെക്യുലറിസവും ലിബറലിസത്തിൻ്റെ അതിപ്രസരം തന്നെയാണ്. ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട, പരിശുദ്ധ അമ്മ സ്റ്റെഫാനോ ഗോപി എന്ന് പറയുന്ന വന്യവൈദികനിലൂടെ വർഷങ്ങൾക്ക് മുൻപ് സഭയിൽ സംഭവിക്കുന്ന വിശ്വാസ തകർച്ചയുടെ കാരണങ്ങളിലേക്ക്, ചില കാരണങ്ങളിലേക്ക് അമ്മ വെളിച്ചം വീശുകയാണ്. ഇത് അമ്മയുടെ നൽകപ്പെട്ട പ്രവചന സന്ദേശങ്ങളാണ്. അതിലൊന്നാമത്തെ, നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം, ഒന്നാമത്തെ കാര്യം എന്താ അമ്മ പറഞ്ഞത്? സെമിനാരികളിലും കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ദൈവശാസ്ത്ര പണ്ഡിതന്മാരും അധ്യാപകന്മാരും സത്യവിശ്വാസത്തിന് വിരുദ്ധമായ ചില സിദ്ധാന്തങ്ങൾ പഠിപ്പിച്ച് പ്രചരിപ്പിക്കുക വഴി അനേകം ആത്മാക്കളിൽ അവയ്ക്ക് ലഭിക്കുന്ന വിശ്വാസ്യതയും ന്യായീകരണവും. കാലോചിതമായി നമ്മുടെ സെമിനാരികളിലുള്ള ഫോർമേഷൻ, ആ പഠന, അതിന് സിലബസൊക്കെ മാറ്റേണ്ട സമയമായി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ത്രിത്വം, ത്രിയേക ദൈവം പല സമയങ്ങളിലും പല കാലത്തും പലയിടങ്ങളിലും പരിശുദ്ധ അമ്മ മാതാവിലൂടെ നൽകപ്പെട്ട പ്രവചന സന്ദേശങ്ങളിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. എൻ്റെ സെമിനാരികളിൽ എൻ്റെ വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന സിലബസുകളിൽ മാറ്റം വരുത്തേണ്ട സമയമായി, മാറ്റം വരുത്തേണ്ട സമയമായി. എൻ്റെ സഹോദരങ്ങളെ, പലപ്പോഴും സത്യവിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള, നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഈ സെക്യുലറിസത്തിൻ്റെയും ലിബറലിസത്തിൻ്റെയും ചില അതിപ്രസരം നിറഞ്ഞിട്ടുള്ള ചില പ്രബോധനങ്ങൾ, ചില ശൈലികൾ അറിയാതെയോ ഇതുപോലുള്ള പരിശീലനങ്ങളിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് സ്വർഗത്തിൻ്റെ വേദനയാണ്. പലപ്പോഴും യേശു ഏക രക്ഷകൻ എന്നുള്ള വിശ്വാസ സത്യമെന്ന് ചോദ്യം ചെയ്യപ്പെടുന്നു. എവിടെ? നമ്മുടെ സഭയിൽ പോലും ചോദ്യം ചെയ്യപ്പെടുന്നു. പലപ്പോഴും മാനവികതയുടെ പേര് പറഞ്ഞ് ദൈവവചനത്തെ നിസ്സാരമായി കാണുന്നു, കർത്താവിന് നിർമ്മലമായ വചനത്തെ കോംപ്രമൈസ് ചെയ്യുന്നു. ഇതെത്ര പരിതാപകരമാണ്! എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇതെല്ലാം ഇന്ന് ഒരുപാട് കർത്താവിനെ വേദനിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തെ നൊമ്പരപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത് പരിശുദ്ധ അമ്മ പറയുകയാണ്, സഭയിൽ സംഭവിക്കുന്ന ചില വിശ്വാസ തകർച്ചയുടെ കാരണം വിശ്വാസ സത്യങ്ങൾ പഠിപ്പിക്കുന്നതിലും കൈകാര്യം ചെയ്യുന്നതിലും പ്രഘോഷിക്കുന്നതിലും സഭാ നേതൃത്വത്തിന് വരുന്ന ചില അപജയങ്ങൾ. ശ്രദ്ധിക്കണമേ, അപജയങ്ങൾ. അവർ ലേഡി ഓഫ് ഗുഡ് സക്സസ് പരിശുദ്ധ അമ്മ മാതാവ് 16-ാം നൂറ്റാണ്ടിൽ മദർ മരിയാനയ്ക്ക് ഇതേ സന്ദേശം നൂറ്റാണ്ടുകൾക്ക് മുന്നമേ തന്നെ സ്വർഗം അറിയിച്ചിട്ടുണ്ട്. ചില അപജയങ്ങൾ ഉണ്ടാകും വിശ്വാസ സത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ. ചില വീഴ്ചകൾ പലപ്പോഴും സഭയിൽ സംഭവിക്കുന്നു. ഇതുമൂലം എന്ത് സംഭവിക്കും? ജനം കൺഫ്യൂസ്ഡ് ആവുന്നു. ആര് പറയുന്നതാണ് ശരി? ഈ ടീച്ചിങ് ആണ് ശരി? ഈ പ്രബോധനാണ് ശരി? ഇന്ന് നമുക്കറിയാം, ഇന്ന് എന്തുമാത്രം ചില അബദ്ധ സിദ്ധാന്തങ്ങൾ ഇന്ന് സഭയിൽ മുളച്ചു പൊന്തുന്നുണ്ട്. പലരും പലതും പഠിപ്പിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, ഇതൊന്നും അവിചാരിതങ്ങളല്ല. ഇതെല്ലാം വിശ്വാസ ത്യാഗത്തിൻ്റെ വിനാശകരമായ അടയാളങ്ങളാണ്. ഈ സെക്യുലറിസത്തിൻ്റെയും ഈ ലിബറലിസത്തിൻ്റെ അതിപ്രസരം,
പൗലോസിലിക സഭയോട് പറഞ്ഞു, കൊളോസോസ്കാർക്കുള്ള ലേഖനം 2:8 എന്താ സ്ലീഹ പറഞ്ഞത്? ക്രിസ്തുവിനെ യോജിക്കാത്തതും പ്രപഞ്ചത്തിന് മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്ക് അങ്ങനെ ഫിലോസഫികൾ, ഇതാണ് ഈ ഫിലോസഫികൾ. നമ്മൾ പിന്നീട് ഈ ശുശ്രൂഷയുടെ മറ്റൊരു ദിവസത്തിൽ അത് കാണും. റിലേറ്റിവിസം, ഹ്യൂമാനിസം, ലിബറലിസം, കമ്മ്യൂണിസം, സെക്യുലറിസം, ഇതുപോലെ പല ഇസങ്ങൾ ഈ കാലഘട്ടത്തിൽ പിശാച് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ വിശ്വാസത്തെ തകർക്കുന്ന കാര്യങ്ങളാണ്, സത്യവിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സ്വർഗം വ്യക്തമായ മുന്നറിയിപ്പ് തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് തിരിച്ചറിയണമേ, തിരിച്ചറിയണമേ. വീണ്ടും പരിശുദ്ധ അമ്മ ഫാദർ ഷെഫാനോ ഗോപിയിലൂടെ നമ്മോട് സംസാരിച്ചു. മൂന്നാമത്, ഈ വിശ്വാസ തകർച്ച പലപ്പോഴും സഭയിൽ സംഭവിക്കുന്നതിന് മറ്റൊരു കാരണം, നിങ്ങൾ ലോകത്തിൽ എല്ലായിടത്തും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാനെന്ന ദിവ്യ ദൗത്യം വിസ്മരിച്ചുകൊണ്ട് അവിടുത്തെ സുവിശേഷ സന്ദേശവാഹകരാകുന്നതിന് പകരം ലോകത്തിൻ്റെ അരൂപിയിൽ നയിക്കപ്പെട്ട് രാഷ്ട്രീയവും സാമൂഹികവുമായ നവീന സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടം വൈദിക ഗണത്തിൻ്റെ ദുർമാതൃക അനേകം വിശ്വാസികളിൽ വിശ്വാസ വെളിച്ചം കെടുത്തിക്കളയുന്നു. ഈശോയേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഇത് സ്വർഗത്തിൻ്റെ വേദനയാണ് സഹോദരങ്ങളെ. വ്യക്തമായി പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം സ്വർഗം സംസാരിക്കുകയാണ്. ലോകത്തിൻ്റെ അരൂപിയിൽ അകപ്പെട്ട് സത്യവിശ്വാസം പ്രഘോഷിക്കുവാനും പഠിപ്പിക്കുവാനും വിളിക്കപ്പെട്ട പല വൈദിക ആത്മാക്കൾ പോലും എന്ത് ചെയ്യുന്നു എന്നാ പറഞ്ഞത്? ആ സന്ദേശം ശ്രദ്ധിച്ച് എന്താ ചെയ്യുന്നത്? രാഷ്ട്രീയവും സാമൂഹികവുമായ നവീന സിദ്ധാന്തങ്ങൾ, അത് അബദ്ധ സിദ്ധാന്തങ്ങളാണ്. അത് സഭയുടെ സത്യപ്രബോധനങ്ങൾക്കും സഭയുടെ സത്യവിശ്വാസത്തിനും വിരുദ്ധമായി പ്രചരിപ്പിക്കുന്ന ചില ഫിലോസഫികളാണ്. ഇതുമൂലം എന്ത് സംഭവിക്കുന്നു? പല വിശ്വാസികളുടെ വിശ്വാസം നശിച്ചു പോകുന്നു, പലരും കൺഫ്യൂസ്ഡ് ആകുന്നു, പലരും സംശയിച്ചു പോകുന്നു. എൻ്റെ സഹോദരങ്ങളെ, എത്ര പരിതാപകരമായൊരവസ്ഥയാണിത്! ഹല്ലേലൂയ, ഇതിനൊക്കെയാണ്, ഇതെല്ലാം എന്താണ്? ഈറ്റുനോവിൻ്റെ കാലമാണ്, ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. നിനയ്ക്കാത്തതേരത്ത് മിന്നൽ പീണർ പോലെ വീണ്ടെടുപ്പീനായി നാഥൻ വരും. ഒന്ന് പാടിക്ക് വിശ്വാസത്തോടെ, പ്രത്യാശയോടെ ഏറ്റുപറഞ്ഞേ. നിനയ്ക്കാത്ത നേരത്ത് മിന്നൽ പീണർ പോലെ വീണ്ടെടുപ്പീനായി നാഥൻ വരും. അമേരിക്കയിലെ ലീയൊരു മെത്രാനായിരുന്നു ഫുൾഡൻ ജംഗ്ഷൻ എന്ന് വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് സഭ അദ്ദേഹത്തെ ഉയർത്തി. ഈ ഫുൾഡൻ ജംഗ്ഷൻ ഈ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് ഈ സെക്യുലറിസത്തിൻ്റെയും ഈ ലിബറലിസത്തിൻ്റെയും ഇതുപോലെ പല ഇസങ്ങളുടെ അതിപ്രസരം മൂലം സഭയിൽ പോലും സംഭവിക്കുന്ന ചില അപജയങ്ങളെക്കുറിച്ച് ഫുൾഡൻ ജംഗ്ഷൻ വ്യക്തമായി പറയുകയാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? വിശ്വാസത്താൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ലോകത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ശരിക്കും തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ആ ലോകത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും വിശ്വാസമില്ലാത്ത വലിയ ജനസമൂഹം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിനാശകരങ്ങളായ പ്രതിഭാസങ്ങളെക്കുറിച്ച് അജ്ഞരാണ്. നമുക്ക് അനേകർക്കിതൊന്നും അറിയാൻ പാടില്ല. നമ്മളിതൊന്നും അറിയാതെ പലപ്പോഴും അജ്ഞരായിട്ട് ജീവിക്കുക. ലോകത്തിൽ നടമാടുന്ന ഈ വിശ്വാസ ത്യാഗത്തിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല. പലപ്പോഴും സഭയിൽ സംഭവിക്കുന്ന ഈ വിശ്വാസ രാഹിത്യത്തിൻ്റെ പ്രതിഫലനങ്ങളെക്കുറിച്ച് നമുക്ക് പലർക്കും അറിയാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെ ഒഴുക്കിനൊപ്പം പോയിക്കൊണ്ടിരിക്കുക, ഒഴുക്കിനൊപ്പം ഇതൊന്നും അറിയാത്തവരെ പോലെ, ഇതൊന്നും മനസ്സിലാക്കാത്തവരെ പോലെ. നമ്മുടെ സ്വന്തം കാര്യം ചിന്താവാന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കുടുംബം, എൻ്റെ മക്കളും, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, ഇതിനപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കാതെ നമ്മൾ പലപ്പോഴും അജ്ഞതയോടെ മുന്നോട്ട് പോവുകയാണ്. ഫുൾഡൻ ജംഗ്ഷൻ പറയാണ്, അദ്ദേഹം എന്താ പറയുന്നത്? വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഒരു വലിയ ജനസമൂഹം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിനാശകരങ്ങളായ പ്രതിഭാസങ്ങളെക്കുറിച്ച് അജ്ഞരാണ്.
കാരണം തങ്ങൾ എവിടെ നിന്നാണ് നിലം പതിച്ചതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. സഹോദരങ്ങളെ, അവർ മനസ്സിലാക്കുന്നില്ല എന്ന് വ്യക്തമായി ഫുൾ ഡെജൻഷൻ പറയുകയാണ്. വിശ്വസിച്ചിരു ഹല്ലേലൂയ പറഞ്ഞേ. നമുക്കിടെ ദൈവ നിഷേധം, ദൈവ ദൂഷണം, ഫ്രീ മെയ്സൺ പോലെയുള്ള പൈശാചിക പ്രസ്ഥാനങ്ങൾ, നിഗൂഢ പ്രസ്ഥാനങ്ങൾ, ഇലുമിനാറ്റി ഗ്രൂപ്പുകൾ, ന്യൂ ഏജ് മൂവുകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഈറ്റുനോവിൻ്റെ കാലമെന്നുള്ള ശുശ്രൂഷയിൽ നമ്മൾ വ്യക്തമായി പഠിക്കും. ഇതൊക്കെ ചില മുന്നറിയിപ്പുകൾ, അടയാളങ്ങളാണ്. ഇതൊക്കെ ദൈവജനം മനസ്സിലാക്കി ജീവിക്കേണ്ട സമയമാണിത്. വിശ്വസിച്ചിരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ ഹല്ലേലൂയ. അവരെ വിശ്വാസത്തിന് വിരുദ്ധമായ ദൈവ നിഷേധങ്ങൾ, ദൈവ ദൂഷണങ്ങൾ, കർത്താവിനെ പരിഹസിക്കുക, പൊതു സ്ഥലങ്ങളിൽ നിന്ന് കുരിശി നീക്കം ചെയ്യുക, ബൈബിള് കത്തിക്കുക, ഇതൊക്കെ എന്താ സഹോദരങ്ങളെ? ഇതൊക്കെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള ചില സംഘടിതമായ നീക്കങ്ങളാണ്. ഇതൊന്നും അവിചാരിതങ്ങളല്ല. ഇതിനൊക്കെ പുറകിൽ ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. കൃത്യമായ ചില ടാർഗറ്റുകളുണ്ട് പ്രിയപ്പെട്ടവരെ. അല്ലാതെ ഇതൊന്നും അവിചാരിതമായി സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഇന്ന് നമ്മുടെ വിശ്വാസത്തെ തകർക്കുവാൻ വേണ്ടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ നശിപ്പിക്കാൻ, കുടുംബങ്ങളെ നശിപ്പിക്കാൻ, നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ. ഇപ്പോൾ നമുക്കറിയാം, ഇടുക്കി രൂപതയിലെ ആ കേരള സ്റ്റോറി എന്നുള്ള ഫിലിം കാണിച്ചതിലൂടെ എന്തൊക്കെ പുകിലാണ് കാട്ടിക്കൂട്ടിയത്. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്താനും, അതുപോലെ ലോകത്തിലെ ചില ചതിക്കുഴികൾ, ചില കെണികൾ നമ്മുടെ മക്കൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, അത് ഒരു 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 ചലച്ചിത്രത്തിലൂടെ, അവിടെ രാഷ്ട്രീയ പ്രേരിതമോ, അതൊന്നുമല്ല. അത് നമ്മുടെ മക്കളെ സഭയോട് ചേർത്ത് വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി സഭ അധികാരികൾ ചെയ്തൊരു കാര്യമാണ്. അതിനെ എന്തൊക്കെയാണ് പലപ്പോഴും ഇവിടെ സംഭവിച്ച് ഞങ്ങൾ പറഞ്ഞു വരുന്നത്. എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് ക്രിസ്ത്യാനിറ്റി ഇല്ലാതാക്കാൻ, ക്രൈസ്തവ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ സംഘടിതമായ പരിശ്രമങ്ങളും നീക്കങ്ങളും ഇന്ന് രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, പലയിടങ്ങളിലും കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ വിശ്വാസം തിരിച്ചറിഞ്ഞ് ജീവിക്കണം. ഞാൻ അവസാന ഭാഗത്തേക്ക് വരിക സഹോദരങ്ങളെ. മൂന്നാമത്തെ ഒരു അടയാളം എന്താണെന്ന് പറയുക, വിശ്വാസത്യാഗത്തിൻ്റെ തെറ്റായ പ്രബോധനങ്ങളാണ്. നമ്മൾ പിന്നീടൊരു ദിവസം പഠിക്കും. നാലാമത്തെ വിനാശകരമായ അടയാളമാണ് പാപം മ്ലേച്ഛതയുടെ അതിപ്രസരങ്ങൾ. പരിശുദ്ധമ്മ വേദനയോടെ അമ്മ കണ്ണീരൊഴുക്കി ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മുടെ അമ്മ പറഞ്ഞു, ഇന്ന് അനേകം ആത്മാക്കൾ നിത്യനരകത്തിൽ നിബന്ധിക്കുന്നത് ജഡപാപങ്ങൾ മൂലമാണ്. മറ്റു കാരണത്തേക്കാൾ കൂടുതലായി ആത്മാക്കൾ നരകത്തിൽ പോകുന്നത് ജഡീക പാപങ്ങൾ മൂലം. സഹോദരങ്ങളെ, ജഡപാപങ്ങൾ മൂലം. അവർ ലേഡി ഓഫ് ഗുഡ് സക്സസ് അമ്മ പ്രത്യക്ഷപ്പെട്ട ആ മദർ മരിയാന 16-ാം നൂറ്റാണ്ടിലെ സഭ അംഗീകരിച്ച ഒരു മരിയൻ പ്രത്യക്ഷീകരണമാണത്. അവിടെ മൂന്നാമതർത്ഥമായി ആ കെടാവിളക്ക് കെട്ടുപോയതിൻ്റെ മൂന്നാമതർത്ഥമായി പരിശുദ്ധ അമ്മ മദർ മരിയാനയ്ക്ക് പറഞ്ഞു കൊടുത്ത മെസ്സേജ് എന്താണെന്നറിയോ? ആ കാലഘട്ടത്തിൽ അശുദ്ധിയുടെ അരൂപി കൊണ്ട് അന്തരീക്ഷം നിറയും. ഇന്ന് നമ്മൾ എവിടെ നോക്കിയാൽ ഈ മ്ലേച്ഛത മാത്രമുള്ള സഹോദരങ്ങളെ, ഈ അശുദ്ധി, മലിനത, ഒരു ഒരു പ്രളയം പോലെ, ഫ്ലഡ് പോലെ, അശുദ്ധിയുടെ വഴിവിട്ടൽ, ലൈംഗിക അരാജകത്വങ്ങൾ, പാപം, മ്ലേച്ഛതയുടെ കുത്തൊഴുക്കാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് അവിചാരിതങ്ങളല്ല. നമ്മളായിരിക്കുന്ന ഈ ഒരു കാലയളവിൽ ഇത് സംഭവിക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുന്നമേ തന്നെ വ്യക്തമായി സ്വർഗം പ്രവചിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ ഹല്ലേലൂയ. അത് ലിറ്ററലി ആക്ഷരികമായി ഈ ഒരു സമയത്ത് നിറവേറിക്കൊണ്ടിരിക്കും ഒരു കാലയളവിലാണ് ഞാനും നിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര സത്യമാണ് സ്വർഗത്തിന്റെ മുന്നറിയിപ്പുകൾ! അവജ്ഞയോടെ കാണരുതേ, പുച്ഛിച്ച് തള്ളരുതേ, നിസ്സാരമായി നമ്മൾ ഇതിനെ ഗവനിക്കരുതേ. ഇത് സ്വർഗത്തിന്റെ മുന്നറിയിപ്പുകളാ, കർത്താവ് തരുന്ന ആലോചനകളാ. എന്റെ അവസാന ഭാഗത്തോട്ട് വന്നേ, തുടർന്ന് അമ്മ എന്താ പറയുന്നത്? തെരുവുകളിലും പൊതുസ്ഥലങ്ങളിലും മ്ലേച്ഛതയുടെ
പെരുവെള്ളപ്പാച്ചിൽ തന്നെ ഉണ്ടാകും. നിയന്ത്രണങ്ങളും സദാചാര ബോധവും നഷ്ടപ്പെടുന്നതിനാൽ വിശുദ്ധരായ ആത്മാക്കളുടെ എണ്ണം പരിമിതമാകും. വിശുദ്ധമായ വിശുദ്ധരായിട്ടുള്ള വിശുദ്ധിയോടെ ജീവിക്കുന്ന കുടുംബ ജീവിതത്തിൽ, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ ജീവിത വിശുദ്ധി പാലിച്ച് ജീവിക്കുന്ന ആത്മാക്കളുടെ എണ്ണം വളരെ കുറഞ്ഞ് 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 വരുമെന്ന് പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം മുന്നറിയിപ്പ് തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളൊരു ആ കാലത്തിലാണ് ജീവിക്കുന്നത്. വിശ്വാസത്യാഗത്തിൻ്റെ വിനാശകരമായ ഈ അടയാളങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്വയം വിശുദ്ധീകരിക്കാൻ ഒരുങ്ങുക. നമ്മൾ ഇന്നലെ വചനത്തിൽ കണ്ടു, ഈ അടയാളങ്ങൾ കാണുമ്പോൾ അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുകയും തങ്ങളെ വെണ്മയുള്ളവരാക്കുകയും ചെയ്യും. അതിനുള്ള സമയമാണിത്. വിശുദ്ധർ വിശുദ്ധിയിൽ നന്നായി വിളങ്ങട്ടെ, തൂവെള്ള വസ്ത്രം കരുതിയിടട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിശ്വാസരാഹിത്യം നിറഞ്ഞ പ്രവർത്തന ശൈലികൾ കണ്ട് നമ്മൾ അസ്വസ്ഥരാകേണ്ട. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ കർത്താവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സ്വർഗത്തിൻ്റെ പദ്ധതികൾ തിരിച്ചറിഞ്ഞ് പരിഹാരം ചെയ്യുമ്പോൾ, നമ്മൾ കണ്ണുനീരോടെ കർത്താവിൻ്റെ നാമം വിളിച്ച് കരയുമ്പോൾ അവിടുത്തെ കരുണൊഴുകപ്പെടും, സഭ നവീകരിക്കപ്പെടും, ലോക സുവിശേഷവൽക്കരണ യാഥാർത്ഥ്യമാകും, കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടും, അനേകം കുഞ്ഞുങ്ങളും യുവമക്കളും ആത്മരക്ഷ പ്രാപിക്കും. ഈ ഒരു ദൗത്യത്തിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം.